Hi friends, ellavarkkum Malayalam Shares YouTube channel like swagatham. Good evening. So in this video, we have a learning purpose video. In this video, we will discuss two stocks. These two stocks are returns in one month. So what are returns in one month? If you fundamental strong, returns positive news, this stock increase. If you have a learning purpose, you can use the stock. If you have a stock, you can use the stock. If you have a valuation, you can use stock in the technical, fundamental, positive news. If you have a stock, you can use the stock. If you have a stock, you can use the stock. If you have a We have a battery in this stock. And battery electronics engineering products ile leading aayittulla oru stock aanu ee oru HBL power systems 283 rupees ile trade cheyunu ivada profit growth 33.8% dividend yielding 0.16% ROC 13.6 ROE 10.7 book value 34.3 and stock inde PE 60.7 appo ee oru stock inde details okay anengi oru dry cells le first place ilana varunna leading aayittulla stock aanu competitors aayittu compare cheyumbodhike almost debt free aanu last 5 years aayittu 21% CAGR growth nalla dividend tharunna fundamentally strong aayittulla oru stock thaneyanu pinne nalla future demand ulla oru stock aanu kaaranam battery nu parayunnathu battery inde demand orikkalum thaayike povathilla ippa solar aayalum seri electric vehicles ellam thanne battery demand for the children, so that battery is very essential. So, this stock fundamentally growth. Now, this stock is performance. So, 1 month 68.7% 3 months 161% and 6 months 171% 1 year 255% this stock is a very good thing. Now, we have to do this for the FDA. We have to do this for the returns. So, Hyderabad is head office of this stock. For 1999, stock is Hyderabad Batteries, SAB Knife Power Systems, merger stock. And top manufacturer is batteries. For product services, and manufacturing plants in Telangana, Andhra Pradesh. More than 80 countries worldwide are extended. This stock is 2022 export overall revenue export 18% manufacturing unit Hyderabad lithium ion cells electric drive train components total cost expansion 110 crores business vertical wise battery defense railway electronics vertical battery 64% revenue and defense vertical 24% revenue railway electronics 10% revenue distribute in a battery segment Indian player leading stock high powered pure lead thin plate battery world second largest manufacturer nickel cadmium batteries
അതുപോലെ ഫസ്റ്റ് എവർ ട്രെയിൻ കൊളിഷൻ അവോയ്ഡൻസ് സിസ്റ്റംസ് ഇന്ത്യൻ റെയിൽവേസിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ട്രെയിൻ മാനേജ്മെൻറ്റ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഇന്ത്യൻ റെയിൽവേസിന് വേണ്ടി. സോ ഇതെല്ലാം അതുപോലെ ഡിഫൻസ് സെക്ടറിന് ലീഡിംഗ് ആയിട്ടുള്ള സപ്ലയർ ആണ് വേരിയസ് ഡിഫൻസ് ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ടുള്ളത്. പിന്നെ ലിഥിയം അയോൺ ബാറ്ററി ഡിഫൻസ് ആപ്ലിക്കേഷൻസിന് വേണ്ടി ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു സ്റ്റോക്കാണ്. സോ ഈ ഒരു ബാറ്ററി ഇതിന് വേണ്ടി 64% ആണ് ടോട്ടൽ കോൺട്രിബ്യൂഷൻ. ഇലക്ട്രോണിക്സിൽ 10% ടോട്ടൽ റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. 24% ആണ് ഡിഫൻസ് സെക്ടറിൽ കോൺട്രിബ്യൂഷൻ വരുന്നത്. സോ ഈ സ്റ്റോക്കിന് അത്രയും നല്ല ഡിമാൻഡുണ്ട്. പിന്നെ അതുമാത്രമല്ല ഇവർക്ക് 5 places ഇവർക്ക് പ്ലാൻസ് ഉണ്ട്. 5 development plans ആൻഡ് 1 development center ഉണ്ട് വൈസാഗിൽ. സോ ഇത് ഇവരുടെ ഈ ഒരു വെബ്സൈറ്റിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. എനർജി ആൻഡ് ഇന്നോവേഷൻ കണക്റ്റഡ് വേൾഡ്. അപ്പോൾ ഇതിൽ സോ ഇ മൊബിലിറ്റി, ഇലക്ട്രോണിക്സ്, ഡിഫൻസ്, ബാറ്ററി, എനർജി സ്റ്റോറേജ് സിസ്റ്റം ഇതെല്ലാം. സോ നല്ല ഡിമാൻഡബിൾ സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റോക്ക് കയറി എന്ന് പറയാം. ഇത് ഫസ്റ്റ് സ്റ്റോക്കിൻ്റെ കേസാണ്. സോ ഈ സ്റ്റോക്ക് ഉണ്ട് 1 month 68%, 1 year 260%, ആൻഡ് 5 years 755% റിട്ടേൺസും മാക്സിമം റിട്ടേൺസ് 945% ആണ്. സോ ഈ ഒരു സ്റ്റോക്കൊക്കെ നമ്മൾ ലോങ് ടേമിന് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇറ്റ്സ് വെരി ഗുഡ്. കാരണം ബാറ്ററിക്ക് നല്ല ഡിമാൻഡുണ്ട്, പിന്നെ നല്ലൊരു ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ്. പിന്നെ നെറ്റ് ഇൻകം 5 years ആയിട്ട് നെറ്റ് ഇൻകം നല്ല വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഡിവിഡൻഡ് ഈൽഡിംഗ് ആണ് നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് അല്ലേ. ലോങ് ടേമിന് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഡിവിഡൻഡ് ഈൽഡിംഗ് മസ്റ്റ് ആണ്. 2019 മുതൽ 23 September 2015 ഫൈനൽ ഡിവിഡൻഡ് കൂടി ഈ ഒരു സ്റ്റോക്ക് കൊടുക്കാൻ പോകുന്നു. സോ ഇറ്റ് ഈസ് വെരി ഗുഡ് ഫോർ സ്റ്റോക്ക് ആണ് ഫോർ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ്. ഇനി രണ്ടാമത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒരു റിയാലിറ്റി അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ബേസ് ചെയ്ത് വരുന്ന ഒരു സ്റ്റോക്കാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോക്കിൻ്റെ കേസ് ഞാൻ പറയാൻ കാരണം, അപ്പോൾ ഇത് ഫണ്ടമെൻ്റലി സ്ട്രോങ് ഒന്നും അല്ല. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടില്ല, എന്നിട്ടും കൂടി ഈ ഒരു സ്റ്റോക്ക് 1 month 50% മുകളിൽ റിട്ടേൺസ് തന്നിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു സ്റ്റോക്ക് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് റെക്കമെൻഡ് ചെയ്യാമോ ഇല്ലയോ എന്നാണ് നിങ്ങളൊക്കെ ഞാനൊരു ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ ചോദിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ഇവരുടെ വാല്യുവേഷൻ നോക്കാം. അപ്പോൾ ഏത് സ്റ്റോക്ക് വന്നാലും ആദ്യം ആ ഒരു സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ നോക്കാം അല്ലേ. കറണ്ട് പ്രൈസ് 158 ആണ്. സ്റ്റോക്കിൻ്റെ ബി ഇല്ല. ROCE നെഗറ്റീവ്, ROE നെഗറ്റീവ് ആണ്. പ്രോഫിറ്റ് ഗ്രോത്ത് ദാ നെഗറ്റീവ്. പിന്നെ ഡെറ്റ് ടു ഇക്വിറ്റി 1.25 ഉണ്ട്. ലെസ് ദാൻ 1 ആണ് നല്ലത്. ഇപ്പോൾ EPS നെഗറ്റീവ് ആയിരിക്കുന്നു. അപ്പോൾ എല്ലാം നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാം ഈ ഒരു സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് പറ്റിയ സ്റ്റോക്ക് അല്ല. ബട്ട് ഈ ഒരു സ്റ്റോക്ക് എങ്ങനെ, എന്തുകൊണ്ടാണ് ഈ ഒരു 50% 1 month ഉയർന്നത്? അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ഒരു ഡൗട്ട് വരും അല്ലേ. അപ്പോൾ എന്തേ ഫണ്ടമെൻ്റലി സ്ട്രോങ് അല്ല, അപ്പോൾ നെക്സ്റ്റ് എന്ത് തന്നെയായിരിക്കും, എന്തെങ്കിലും ഒരു പോസിറ്റീവ് ന്യൂസ് വന്ന് കാണും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഈ സ്റ്റോക്ക് കയറിക്കാണുക. ഇവരുടെ ഡെപ്റ്റർ ഡേയ്സ് ഒക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പ്രൊമോട്ടർ ഹോൾഡിങ്ങും ലാസ്റ്റ് ക്വാർട്ടറിനേക്കാളും ഇൻക്രീസ് ഒക്കെ ആയിട്ടുണ്ട്. റിയാലിറ്റി കൺസ്ട്രക്ഷൻ സെക്ടറിൽ ലാസ്റ്റ് പ്ലേസിലാണ് കോമ്പറ്റീറ്റീവ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്നത്. ആൻഡ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ഒക്കെ നെഗറ്റീവ് ആണ്, നെറ്റ് പ്രോഫിറ്റ്. പിന്നെ ബാലൻസ് ഷീറ്റൊക്കെ നോക്കിയാൽ ഇതെല്ലാം നമ്മൾ നോക്കണം. ഒരു ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണോ, പിന്നെ എങ്ങനെയാണ് ഈ സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റ്, കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് മാത്രമേ എന്ത് ചെയ്യാവൂ ഈ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാവൂ എന്നുള്ളത്. അപ്പോൾ നേരത്തെ ഞാൻ ഈ പറഞ്ഞ HBL സിസ്റ്റം നോക്കുകയാണെങ്കിൽ ആനുവൽ ഇൻകം ഇൻക്രീസ് ആയിട്ടുണ്ട്, നെറ്റ് പ്രോഫിറ്റ് ഉയർന്നിട്ടുണ്ട്, സ്റ്റോക്ക് പ്രൈസ് ഇൻക്രീസ് ആയിരിക്കുന്നു. പിന്നെ ഡെറ്റ് ഇക്വിറ്റി എന്ന് പറയുന്നത് കണ്ടോ 1:1 താഴെയാണ്. സോ അതൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. പിന്നെ പ്രൊമോട്ടർ ഷെയർ ഹോൾഡിങ്ങും നല്ല ഉയർന്നിട്ടുണ്ട്. ക്വാർട്ടർലി റവന്യൂ നല്ല വർദ്ധിച്ചിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. ക്വാർട്ടർലി നെറ്റ് പ്രോഫിറ്റും നല്ല ഇൻക്രീസ് ആയിട്ടുണ്ട്. പ്രൈസ് ടു ഏർണിങ്സ് റേഷ്യോ എന്ന് പറയുന്നത് നല്ല 76.3, സെക്ടർ വൈസ് പി യേക്കാളും കുറവുണ്ട്. അപ്പോൾ അതും നല്ലതാണ്. റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് ഒരു ന്യൂട്രലായിട്ടുണ്ട്, 10-20%. പിന്നെ ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ എന്ന് പറയുന്നത് ബെറ്റർ ആണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും ബെറ്റർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റോക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇൻവെസ്റ്റ്മെൻറ്റ് റെക്കമെൻഡബിൾ ആണ്. പിന്നെ 50% കൂടി എന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാം. ഇനി ഈ ഒരു സെക്കൻഡ് സ്റ്റോക്കിൽ വാല്യുവേഷൻ കൊള്ളത്തില്ല. പിന്നെ മാത്രമല്ല ഫുള്ളി നെഗറ്റീവ് ആയിട്ടാണ് ഈ ഒരു സ്റ്റോക്കിലുള്ളത്. ഇപ്പോൾ ഈ DB റിയാലിറ്റിയിൽ പറയുകയാണെങ്കിൽ 1 month ഈ ഒരു സ്റ്റോക്ക് 107% ആണ് ഉയർന്നത്. 3 months 104% ആൻഡ് 6 months 174% ഉയർന്നു കഴിഞ്ഞു. ആൻഡ് 1 year 176% ആണ് ഈ ഒരു സ്റ്റോക്ക്
റിട്ടേൺസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നോക്കിയാൽ വാല്യുവേഷൻ ഒക്കെ നെഗറ്റീവ് ആണ്. അപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ പ്ലഡ്ജ്ഡ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 38.5% ഉണ്ട്. സോ ഈ സ്റ്റോക്കിൻ്റെ നെഗറ്റീവ് ആണ് കൂടുതൽ, പോസിറ്റീവ് ഒക്കെ ആണ്. ആനുവൽ റവന്യൂ ഇൻക്രീസ് ആയിട്ടുണ്ട്, ബട്ട് ആനുവൽ നെറ്റ് പ്രോഫിറ്റ് ഒക്കെ താഴെ പോയിട്ടുണ്ട്. സ്റ്റോക്ക് പ്രൈസ് ഇൻക്രീസ് ആയിട്ടുണ്ട്, ബട്ട് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ, അതുപോലെ പ്രൊമോട്ടർ പ്ലഡ്ജിങ്, പിന്നെ ക്വാർട്ടർലി റവന്യൂ താഴേക്ക് പോയിരിക്കുകയാണ്, ക്വാർട്ടർലി നെറ്റ് പ്രോഫിറ്റ് താഴേക്ക് പോയിരിക്കുന്നു. പ്രൈസ് ടു ഏർണിംഗ് റേഷ്യോ നെഗറ്റീവ് ആണ്, 52.2, അത് നെഗറ്റീവ് ആണ്. പിന്നെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയും അത്ര പോരാ. പിന്നെ ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോയും ഒക്കെ നോക്കിയാൽ ലെസർ ദാൻ 1 ആയിരിക്കണം, ബട്ട് അത് അണേബിൾ ടു പേ ദ ഇൻട്രസ്റ്റ്. സോ അതും ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ഡി ബി റിയാലിറ്റിയിൽ ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ ഇൻക്രീസ് വരാനുള്ള മെയിനായിട്ട് ഒരേ ഒരു ന്യൂസ് എന്ന് വെച്ചാൽ, ഈ ഒരു ആദം ഇൻവെസ്റ്റ്മെൻറ്റ് 1.9% സ്റ്റേക്ക് ഈ ഒരു ഡി ബി റിയാലിറ്റിയിൽ മേടിക്കുകയാണ്, 100 crores. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സ്റ്റോക്ക് നല്ല ഉയർന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു കമ്പനി 1 മന്തിൽ 100% റിയൽ എസ്റ്റേറ്റ്സിൽ ഇൻക്രീസ് ആയിട്ടുണ്ട്. കാരണം ഇവർ ഈ ഒരു ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ എൻട്രി ആകാൻ പോകുന്നു എന്നുള്ള ഈ രണ്ട് പോസിറ്റീവ് ആയിട്ടുള്ള ന്യൂസാണ് ഈ ഒരു സ്റ്റോക്കിന് 1 മന്തിൽ തന്നെ 50%ന് മുകളിൽ റിട്ടേൺസ് തരാനായിട്ട് സഹായിച്ചത്. സോ 1 മന്തിൽ ഈ ഒരു സ്റ്റോക്ക് 104% ആണ് ഉയർന്നിരിക്കുന്നത്. സോ ഇത് പ്യുവർലി ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റോക്കാണ്. സോ ഇതിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ പറ്റത്തില്ല. ലോങ് ടേമിനൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു നല്ല ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റോക്കല്ല. ഒരു ന്യൂസ് ബേസ്ഡ് ആയിട്ട് ഈ ഒരു സ്റ്റോക്ക് ഇൻക്രീസ് ആകുന്നു തിരിച്ചേതെങ്കിലും. അപ്പോൾ അതുകൊണ്ട് സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാമോ എന്ന് വെച്ചാൽ ഇറ്റ് ഇസ് ഡൗട്ട്ഫുൾ ആണ്. പിന്നെ ഡിവിഡൻ്റ് ഒന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റോക്കിന് ലോങ് ടേമിനൊന്നും നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ രണ്ട് സ്റ്റോക്കിൽ നമുക്കൊരു ക്ലാരിറ്റി കിട്ടി അല്ലേ. ഒരു സ്റ്റോക്ക് നമ്മൾ എങ്ങനെയാണ് ലോങ് ടേമിന് ഫോക്കസ് ചെയ്യേണ്ടത്, ഏതെല്ലാം ഫാക്ടേഴ്സ് നോക്കണം, പിന്നെ എന്തുകൊണ്ടാണ് ഒരു സ്റ്റോക്ക് പെട്ടെന്ന് ഉയരുന്നത്, ഏത് ബേസിസിലാണ് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഇതുപോലെ 50%ന് മുകളിൽ 1 മന്തിൽ റിട്ടേൺസ് എന്ന സ്റ്റോക്കുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റുള്ളവർക്കും കൂടെ ഇത് യൂസ്ഫുൾ ആകും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇതുപോലെ നമുക്ക് സ്റ്റോക്കുകൾ ലേണിംഗ് വീഡിയോസ് ഞാൻ ഇടാം. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ നിങ്ങൾ മലയാളം ഷെയറുടെ വീഡിയോസിന് താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇതുവരെ യൂട്യൂബ് ചാനൽ മലയാളം ഷെയറുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, എന്നാലേ പുതിയ വീഡിയോസൊക്കെ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഉടനെ വരത്തുള്ളൂ. പിന്നെ ഈ ഒരു പ്ലേലിസ്റ്റിൽ ബിഗിനേഴ്സിന് വേണ്ടി ഒത്തിരി വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ബേസിക് വീഡിയോസ്, അതുപോലെ ടെക്നിക്കൽ റിലേറ്റഡ് ആയിട്ടും ക്രൂഡ് ഓയിൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും പോയി ചെക്ക് ചെയ്യുക. മറക്കാതെ ടെലഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസുകൾ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീക്ക് ട്രേഡിംഗ് നിങ്ങൾക്ക് എല്ലാ രീതിയിലും പോസിറ്റീവ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.